നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഇടിയപ്പത്തിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടട്ടാ. ഒരിത്തിരി മധുരമൊക്കെ ഉള്ളൊരു ഇടിയപ്പമാണ്. ഇനി വേണോ ക്ലൂ? സംഭവം നമ്മളുടെ ഏത്തപ്പഴം കൊണ്ടിട്ടുള്ള ഇടിയപ്പോട്ടാ. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിലേ അത് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അടിച്ചെടുക്കുക. ഇനി ഞാനൊരു കപ്പ് അരിപ്പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, ആ പഴവും കൂടെ ചേർത്തിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പഴത്തിൻ്റെ നനവിൽ നമ്മളുടെ മാവ് റെഡി ആവുമൊന്നുമില്ല കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. ഇതിൽ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒഴിക്കാട്ടോ. ഞാനങ്ങനെ പ്രത്യേകം ഒന്നും ഒഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ആ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ തട്ടിൽക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. സേവനാഴികൾക്ക് നമ്മളുടെ ഈ മാവ് ചേർത്തിട്ട് ഇടിയപ്പമൊക്കെ പീച്ചുന്ന പോലെ തന്നെ അങ്ങോട്ട് പീച്ചെടുത്ത് കൈയോടുകൂടി തന്നെ നിങ്ങളുടെ ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. സംഭവം ഒരു 5-6 മിനിറ്റ് കൊണ്ട് ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകം കറിയൊന്നും വേണ്ടല്ലോ അല്ലേ. ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടോളൂ. ഇനി പഞ്ചസാര ഇട്ടില്ലാന്നോർത്തും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല മധുരമുള്ള പഴമാണെങ്കിൽ അതിൻ്റെ ആ ഒരു ആവശ്യം തന്നെ ഉണ്ടാവില്ല. ഇത് നല്ല ഈസി ആയിട്ടുള്ള